മാവോയിസ്റ്റ് നേതാവ് രൂപേഷിനെയും സംഘത്തെയും കോയമ്പത്തൂർ കോടതി June 3 വരെ റിമാൻഡ് ചെയ്തു. പ്രതികളെ കോവൈ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ഉടൻ തന്നെ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്ന് രൂപേഷിന്റെ അഭിഭാഷകനായ ബാലമുരുകൻ പറഞ്ഞു. ഏകദേശം 24 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷം വൈകിട്ട് 4:30 രൂപേഷിന്റെയും കൂട്ടാളികളെയും ക്യൂ ബ്രാഞ്ച് ക്യാമ്പ് ഓഫീസിൽ നിന്ന് കോയമ്പത്തൂർ കോടതിയിലേക്ക് കൊണ്ടുപോയത്. പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നതിനിടെ മുദ്രാവാക്യം വിളിച്ച സംഘം തങ്ങളെ പോലീസ് തട്ടിക്കൊണ്ടുവരികയായിരുന്നെന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ലെന്നും ജയിലിലേക്ക് കൊണ്ടുപോകും വഴി ഇവർ വിളിച്ചു പറഞ്ഞു. കേരളത്തിൽ നിന്ന് ആഭ്യന്തര സുരക്ഷാ വിഭാഗം DYSP പി വാഹിദും ഇന്റലിജൻസ് DYSP PP സദാനന്ദനും അടങ്ങുന്ന സംഘമാണ് മാവോയിസ്റ്റ് സംഘത്തെ ചോദ്യം ചെയ്തത്. കേരളത്തിലെ വിവിധ കേസുകളിലെ പ്രാഥമിക വിവരശേഖരണം ഇവർ നടത്തി. എന്നാൽ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും ഇവർ സഹകരിച്ചില്ല. തമിഴ്നാട് ഇന്റലിജൻസ് DIG ഈശ്വരമൂർത്തിയും ആന്ധ്രാ പോലീസ് സംഘവും ഇവരെ ചോദ്യം ചെയ്തു. കോടതി റിമാൻഡ് ചെയ്ത 5 പേരെയും കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അടുത്ത ദിവസം തന്നെ ഇവരുടെ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിക്കുമെന്ന് മാവോയിസ്റ്റുകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ബാലമുരുകൻ പറഞ്ഞു. ക്യാമറമാന്മാരായ മഹേഷ് പാലക്കാടനും PP സലീമിനും റിപ്പോർട്ടർ ദിൽജിത്തിനുമൊപ്പം കോയമ്പത്തൂരിൽ നിന്നും AK ലതീഷ്. 2008 മുതൽ രൂപേഷിനെ കുറിച്ചോ ഷൈനയെ കുറിച്ചോ യാതൊരു വിവരവുമില്ലെന്ന് ഷൈനയുടെ അമ്മ നബീസ. മാധ്യമങ്ങളിലൂടെ അറിയുന്ന വാർത്തകൾ മാത്രമേ തനിക്കും അറിയുകയുള്ളൂ എന്ന് നബീസ പറഞ്ഞു. രൂപേഷ് ഒളിവിൽ പോയെന്ന വാർത്ത തെറ്റെന്ന് മകൾ ആമി പീപ്പിളിനോട് പ്രതികരിച്ചു. ജനങ്ങൾക്ക് വേണ്ടിയാണ് രൂപേഷ് നിലകൊണ്ടത്, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ആമി പീപ്പിളിനോട് പറഞ്ഞു. രാഷ്ട്രീയ തടവുകാർ എന്ന് പറയുന്ന വിഷയം തന്നെ സമൂഹത്തിൽ അവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം അവർ മാറ്റം ഉണ്ടാക്കാൻ നോക്കണമല്ലോ, അത് അവരുടെ തെറ്റല്ലല്ലോ. അതിനെ എന്താ പറയുക, ഇത്തരത്തിൽ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതുണ്ട്. അതെല്ലാ രാഷ്ട്രീയ ഇതിനും തടവുകാരെന്നുള്ള തന്നെ കോമൺ ആയിട്ടുള്ള ഇതിൽ തന്നെ നമ്മൾ ചിന്തിക്കുക. പിന്നെ രൂപേഷ് ഷൈന അല്ലെങ്കിൽ മറ്റുള്ളവർ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ അവർ എന്താ പറയുക, അവരൊരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവർ പ്രവർത്തിക്കുന്നതിൽ അവരാരെയും പിടിച്ചു പറിച്ചിട്ടോ അവർ സ്വന്തം വീട് വെട്ടിപ്പൊക്കിയിട്ടൊന്നുമല്ല. ഇത് ഈ വീടിൻ്റെ അമ്മാമ പെൻഷൻ എന്താ പറയുക, ജോലി റിട്ടയർഡ് ഹെൽത്ത് സൂപ്പർവൈസറായിരുന്നു, അപ്പോൾ ജോലി ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള വീടാണ്. രൂപേഷ് ഷൈനയും വീടിനായിട്ടോ അല്ലെങ്കിൽ രണ്ട് മക്കളുണ്ടാക്കിയത് എന്നല്ലാണ്ട് വീടിനായിട്ടോ അല്ലെങ്കിൽ ഇതിനായിട്ടോ ഒന്നും തന്നെ അനധികൃതമായിട്ട് സമ്പാദിച്ചിട്ടോ അനധികൃതമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ എന്ത് പറയാനായി, എനിക്ക് ഒരു 2008 ശേഷം ഇവരെ പറ്റി യാതൊരു വിവരം എനിക്കില്ല, ഞാൻ കണ്ടിട്ടുമില്ല, ഇവരെവിടെയെന്ന് എനിക്ക് അറിയില്ല. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ പേപ്പറിൽ വല്ല ന്യൂസൊക്കെ കാണുന്നു, അത് വായിക്കുന്നു, ഒരിക്കലും വിളിക്കാറില്ല. വിളിക്കാറില്ല എന്ന് പറഞ്ഞ പോലീസ് ഏത് നേരവും എല്ലാ ഫോണും നടന്ന് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അവരൊരിക്കലും വിളിക്കാറില്ല. അവർക്ക് ഫോണുണ്ടോയെന്നും എനിക്കറിയില്ല. മാവോയിസ്റ്റ് നേതാവ് രൂപേഷിനൊപ്പം പിടിയിലായ അനൂപിന്റെ പത്തനംതിട്ടയിലെ വീട്ടിൽ പോലീസെത്തി. വിവരശേഖരണത്തിനായാണ് വടശ്ശേരിക്കര CA നേതൃത്വത്തിലെ പോലീസ് സംഘം അനൂപിന്റെ വീട്ടിലെത്തിയത്. അനൂപിന്റെ അമ്മ ഏലിയാമ്മയോട് പോലീസ് വിവരങ്ങൾ ആരാഞ്ഞു. പിടിയിലായത് അനൂപാണോ എന്ന കാര്യത്തിലും സംശയമുണ്ടെന്നും 3 വർഷം മുൻപ് കാണാതായ മകനെക്കുറിച്ച് വിവരമില്ലെന്നും ഏലിയാമ്മ പോലീസിനെ അറിയിച്ചു. 2011 ഒക്ടോബർ 22-ാം തീയതി ഇവിടുന്ന് ഗൾഫിന് പോയി, പോയിട്ട് പിന്നെ ഇവിടെ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ല. അങ്ങനെ എവിടെയാ അങ്ങനെ വന്ന് വിട്ടു. KSRTC ടിക്കറ്റ് പരിശോധനയ്ക്കായി തയ്യാറാക്കിയ ഇൻസ്പെക്ടർമാരുടെ പട്ടികയിൽ തന്നിഷ്ടക്കാരെ തിരികെ കയറ്റുന്നതായി പരാതി. പട്ടികയിൽ ഇല്ലാത്ത ഉദ്യോഗസ്ഥനെ ഉത്തരവ് പുറത്തിറക്കിയതിനു ശേഷം ഉന്നതരുടെ ഒത്താശയോടെ തിരികെ കയറ്റിയെന്നാണ് ആരോപണം. KSRTCയിലെ വിവിധ സംഘടനകൾ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നഷ്ടത്തിലോടുന്ന KSRTCയെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ടിക്കറ്റ് പരിശോധന കർശനമാക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ഇതിനായി KSRTC എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഒപ്പിട്ട് ഇൻസ്പെക്ടർമാരുടെ പട്ടികയും തയ്യാറാക്കി. ബസ് പരിശോധനയ്ക്കായി 74 ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള പട്ടിക തയ്യാറാക്കി ഉത്തരവും പുറത്തിറക്കി. എന്നാൽ ഉത്തരവ് KSRTCയുടെ തിരുവനന്തപുരം സോണിലെ വിവിധ യൂണിറ്റുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ 74 പേരുടെ പട്ടികയിൽ 75 പേർ സ്ഥാനം പിടിച്ചു. പട്ടികയിൽ 59-ാം നമ്പറായിരുന്ന വിതര യൂണിറ്റിലെ ട്രാഫിക്കിലേക്ക് നിയോഗിച്ച അബ്ദുൾ റഹീമിനെ വെട്ടിമാറ്റി അവിടെ 66-ാം നമ്പറായി ആൽഫ്രഡ് എന്ന ഉദ്യോഗസ്ഥനെ തിരികെ കയറ്റുകയും ചെയ്തു. ഡിപ്പാർട്ട്മെൻ്റ് തലത്തിൽ വ്യാപകാക്ഷേപമുള്ള ഒരു ഇൻസ്പെക്ടറെയാണ് 66-ാം നമ്പറായി KSRTC വിജിലൻസ് വിംഗിൻ്റെ ഒത്താശയോടെ തിരികെ കയറ്റിയത്.
വരയുന്ന് മാറിയാൽ പോലും വലിയ പാതകമായി കണ്ട് കണ്ടക്ടർമാർക്ക് ശിക്ഷ ശുപാർശ ചെയ്യുന്ന കെ എസ് ആർ ടി സിയിലെ വിജിലൻസ് അധികാരികളാണ് ഈ ക്രമക്കേടിന് കൂട്ടുനിൽക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച് നടപടിയെടുത്തില്ലെങ്കിൽ സമരപരിപാടികളിലേക്ക് നീങ്ങാൻ ഒരുങ്ങുകയാണ് വിവിധ സംഘടനകൾ. ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം. ബാർ കോഴക്കേസിൽ അന്വേഷണം മെയ് 30-നകം പൂർത്തിയാകുമെന്ന് വിജിലൻസ് കോടതി അറിയിച്ചു. കേസിൽ 300 സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയതായും അന്വേഷണം അന്തിമഘട്ടത്തിലാണെന്നും വിജിലൻസ് കോടതിയെ അറിയിച്ചു. കേസിലെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് വേണമെന്ന ബിജു രമേശിന്റെ ആവശ്യം കോടതി പരിഗണിക്കുന്നത് ഈ മാസം 28-ലേക്ക് മാറ്റി. ബാർ കോഴക്കേസ് അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിജു രമേശ് സമർപ്പിച്ച ഹർജിയാണ് ഈ മാസം 28-ലേക്ക് മാറ്റിയത്. കേസ് അന്വേഷണത്തിൽ ഇതിനോടകം 300-ഓളം സാക്ഷികളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞതായി വിജിലൻസിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. കേസിൽ തൊണ്ടി മുതലായി സമർപ്പിച്ച മൊബൈൽ ഫോണും സീഡുകളും ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചുവെന്നും വരുന്ന ദിവസങ്ങളിൽ ചില സാക്ഷികളുടെ പോളിഗ്രാഫ് ടെസ്റ്റിനുള്ള സാക്ഷ്യപത്രം ലഭിക്കേണ്ടതുണ്ടെന്നും വിജിലൻസ് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക് നീളുകയാണെന്ന് വിജിലൻസ് അഭിഭാഷകൻ പറഞ്ഞതോടെ കേസ് മെയ് 30-ലേക്ക് കോടതി പരിഗണിക്കുന്നതിനായി മാറ്റി. മെയ് 28-ന് മുമ്പ് അന്വേഷണ പുരോഗതി കോടതി അറിയിച്ചില്ലെങ്കിൽ തുടർ നടപടി കോടതി തന്നെ സ്വീകരിക്കുമെന്ന് ബിജു രമേശിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഉദയഭാനു പറഞ്ഞു. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ളതായിരുന്നു നമ്മളുടെ പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ പ്രോസിക്യൂട്ടർ വാക്കാൽ പറഞ്ഞത് രേഖപ്പെടുത്തി എന്നതുകൊണ്ട് ഇന്നത്തേക്ക് അത് ആവശ്യമില്ലെന്നും 28-ാം തീയതി അപ്രകാരം ഒരു റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ തുടർ നടപടികൾ കോടതി എടുത്തുകൊള്ളാമെന്ന് കോടതി ഉറപ്പ് തന്നിട്ടുണ്ട്. നേരത്തെ മാർച്ചിൽ ഈ കേസ് പരിഗണിച്ചപ്പോൾ ഏപ്രിൽ പകുതിയോടെ കേസന്വേഷണം പൂർത്തിയാകുമെന്നാണ് വിജിലൻസ് കോടതി അറിയിച്ചിരുന്നത്. കെ എം മാണിയുടെ പോലും മൊഴി വിജിലൻസ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ലഭ്യമായ സാക്ഷ്യമൊഴികളിലെ വൈരുദ്ധ്യം പരിശോധിക്കുന്നതിനായി ചിലരെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടി വരും. ഇതോടൊപ്പം കേസന്വേഷണത്തിലെ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളുടെയും റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. ഇവയാകെ ക്രോഡീകരിച്ച് അഭിഭാഷകരുമായുള്ള ആശയവിനിമയത്തിന് ശേഷം മാത്രമേ കുറ്റപത്രത്തിലേക്ക് വിജിലൻസിന് കടക്കാനാവൂ. ഇതാകെ സൂചിപ്പിക്കുന്നത് മെയ് 28-ന് കോടതിയിൽ വിജിലൻസിന് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനാവില്ലെന്നതാണ്. നിയമകാര്യ ലേഖകൻ ആനന്ദിനൊപ്പം എസ് ജീവൻകുമാർ, തിരുവനന്തപുരം. അനധികൃത മണൽ ഖനനം തടഞ്ഞ് കണ്ണൂർ വളപട്ടണം പുഴയെയും തുരുത്തുകളെയും ഇവിടെ കഴിയുന്ന ജനങ്ങളെയും മണൽ മാഫിയയിൽ നിന്നും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് CPIM നേതൃത്വത്തിൽ ജലയാത്ര സംഘടിപ്പിച്ചു. അതേസമയം അംഗീകൃത കടവുകളിൽ മണൽ ഖനനം നിരോധിച്ചതോടെ തൊഴിലില്ലാതായ തൊഴിലാളികളെ CPIM സംരക്ഷിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി പി ജയരാജൻ പറഞ്ഞു. അനധികൃത മണൽ ഖനനം ഭീഷണിയായി തീർന്ന കടവുകളിലെ ജനങ്ങൾ സംഘത്തിന് പരാതികൾ കൈമാറി. സംസ്ഥാനത്തെ പുഴകളിൽ 4-ാം സ്ഥാനത്തുള്ള കണ്ണൂർ വളപട്ടണം പുഴ അനിയന്ത്രിത മണൽവാരലും സംരക്ഷണ ഭിത്തിയുടെ അഭാവവും കാരണം നാശത്തിന്റെ വക്കിലാണ്. പുഴയുടെ മുഖ്യ ആകർഷണമായ പാമ്പുരുത്തി, തേർലായി, കോർലായി, CH, ഭഗത് സിംഗ്, ബംഗ്ലാദേശ് തുരുത്തുകളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കോർലായി, പാമ്പുരുത്തി തുരുത്തുകളിൽ മണൽവാരൽ നിരോധിച്ചതിനാൽ ഈ പ്രദേശങ്ങളിൽ മണൽ ലഭ്യമല്ല. ഇതും മണൽ മാഫിയയ്ക്ക് സഹായകമാവുകയാണ്. പാരിസ്ഥിതിക അനുമതി ലഭിക്കാത്തതിനെ തുടർന്നാണ് നിരോധനമെങ്കിലും മണൽ മാഫിയ 100-ലേറെ കടവുകൾ ഈ പുഴയിൽ സൃഷ്ടിച്ചു കഴിഞ്ഞു. അംഗീകൃത കടവുകളിലെ തൊഴിലാളികൾ പട്ടിണിയിലുമായി. നമ്മളാണ് ഇവിടെ പട്ടിണി കിടക്കുന്നത്. നമുക്ക് തൊഴിലില്ല. ഒരുപാട് തൊഴിലാളികളുണ്ട് ഇവിടെ പണിയെടുക്കുന്നത്. പിന്നെ നമുക്ക് മാത്രം ഇവിടെ പണിയില്ല. കട്ടുവായിരുന്നവർ കൃത്യമായിട്ട് പണി ഇന്നും എടുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് CPIM ജില്ലാ സെക്രട്ടറി പി ജയരാജന്റെ നേതൃത്വത്തിൽ പുഴയുടെ തീരപ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പരാതികൾ സ്വീകരിക്കാനുമായി ജലയാത്ര ആരംഭിച്ചത്. പറശ്ശിനിക്കടവിൽ നിന്നും ആരംഭിച്ച ജലയാത്ര 14 കടവുകളിൽ സന്ദർശനം നടത്തി. ജനങ്ങളുടെ സംരക്ഷണം CPIM എന്ന പോലെയുള്ള ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. പരിസ്ഥിതി സംരക്ഷിച്ച് ഈ വളവട്ടണം പുഴയോരത്തെ തുരുത്തുകൾ സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തോടൊപ്പം തൊഴിലാളികളുടെ ഉപജീവനത്തിനുള്ള മാർഗമായിട്ടുള്ള തൊഴിൽ സംരക്ഷണവും CPIM ഏറ്റെടുക്കും. ജെയിംസ് മാത്യു MLA, ബിജു കണ്ടക്കൈ തുടങ്ങിയവരും യാത്രാസംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. തുരുത്തുകളിൽ ഭീതിയിൽ കഴിയുന്നവരും തീരപ്രദേശത്ത് തൊഴിലില്ലാതെ പട്ടിണിയിലായവരും സംഘത്തെ കണ്ട് നിവേദനം സമർപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, കണ്ണൂർ. വികലാംഗർക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എല്ലാ ക്ഷേമ പദ്ധതികളും ലഭിക്കുന്നുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും ബധിരരും മൂകരുമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം പോലും ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ആംഗ്യഭാഷയിലൂടെയുള്ള പഠന രീതി കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ ലഭ്യമല്ലാത്തതിനാൽ ലക്ഷക്കണക്കിന് ഭിന്നശേഷിയുള്ളവരുടെ ജോലിയും നഷ്ടമാവുകയാണ്. റിപ്പോർട്ടുമായി ഇന്നത്തെ ക്രൈംബ്രാഞ്ച് സമാപിക്കുകയാണ്. നമസ്കാരം. രാജ്യത്തിനുള്ള വിദ്യാഭ്യാസ യോഗ്യതയും ആരോഗ്യവും ഉണ്ടെങ്കിൽ പോലും ആശയവിനിമയമില്ല എന്ന പേരിലാണ് ബധിരരും മൂകരുമായ കേരളത്തിലെ 300,000 വരുന്ന യുവതി യുവാക്കൾക്ക് സർക്കാർ ജോലി നഷ്ടമാകുന്നത്. പ്ലസ് ടുവിന് ശേഷം തുടർ പഠനത്തിനുള്ള സംവിധാനം ഇവർക്ക് കേരളത്തിൽ ലഭ്യമല്ലാത്തതാണ് ഇവരുടെ ഭാവി ജീവിതത്തിന് തടസ്സമാകുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വിദ്യാഭ്യാസം കുറവാണ്. മാക്സിമം പ്ലസ് ടു വരെ ഉള്ളവരൊക്കെ ഉള്ളൂ. അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ആ പോസ്റ്റുകൾ അല്ലെങ്കിൽ ഉന്നത പദവിയിൽ അവർക്ക് എത്താൻ പറ്റത്തില്ല. സംസ്ഥാനത്തെ സർക്കാർ ജോലികളിൽ 3% വരെ വികലാംഗർക്ക് സംവരണം നൽകുന്നുവെങ്കിലും ഇവരുടെ കാര്യത്തിൽ ഈ ആനുകൂല്യവും ലഭിക്കാറില്ല.
ആശയങ്ങൾ കേൾക്കാവുന്നവരാകുമ്പം അവിടെയുള്ള ഓഫീസിലുള്ളവർക്ക് കമ്മ്യൂണിക്കേഷൻ ഈസി ആയതുകൊണ്ട് അങ്ങനെയുള്ളവരെ വേഗം വേഗം എടുക്കുകയും ബാക്കിയുള്ളവർ കമ്മ്യൂണിക്കേഷൻ പ്രശ്നം കൊണ്ടാണ് ഇവർക്ക് ജോലി ഈ 3% ഇവർക്ക് കിട്ടാതെ പോകുന്നത്. പ്രതിവർഷം കോടികളാണ് വികലാംഗികളുടെ ക്ഷേമത്തിന് വേണ്ടി സർക്കാർ ചിലവഴിക്കുന്നത്. എന്നാൽ ബദിരരും മൂകരുമായ ഈ ചെറുപ്പക്കാരുടെ കാര്യത്തിൽ ഇതും ബാധകമല്ല. വികലാംഗികളുടെ ഗണത്തിലാണ് ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചയിൽ പ്രകടമായ വൈകല്യമില്ലാത്ത ഇവരെ അധികാരികൾ പരിഗണിക്കുന്നില്ല. ഷാജഹാൻ, ന്യൂസ് ബ്യൂറോ, ആലപ്പുഴ.